السلام عليكم ورحمة الله تعالى وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة، صدق الله العلي العظيم. وقال النبي صلى الله عليه وسلم: القبر أول منزل من منازل الآخرة، فإن نجا منه فما بعده أيسر منه، وإن لم ينج منه فما بعده أشد منه. صدق رسول الله صلى الله عليه وسلم. قبر كيتال تلكشن نتندا كندال ودنوا بيتوني كريندا മേടക്ക് പകരം വാണമാ സുബ്ഹാനാ റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് സ്മാനാ. പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഖബർ ജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് അതിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുകയാണ്. ഖബറിനെ കുറിച്ച് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്: വീടുകളിൽ വെച്ചുള്ള ആദ്യത്തെ വീടാണ് ഖബർ. ഖബറിൽ വളരെ ഭയാനകമായ ശിക്ഷകൾ നേരിടുന്നുണ്ട്. ആ ഖബറിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളിലും അവൻ വിജയിച്ചിരിക്കുകയാണ്. ഖബറിൽ ഒരാൾ വിജയിച്ചു കഴിഞ്ഞു, അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളും അവൻ വിജയിച്ചു. ിലെങ്ങാനും ഒരാൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ, ഖബറിൽ ഒരാൾ പരാജയം നേരിട്ടാൽ, അവൻ അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളും പരാജയത്തിലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാൽ തെറ്റോ? ഇല്ല, ഇല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്: ഖബറിൽ ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ അവനെ എല്ലാം വിജയിച്ചു പോയി, ഖബറിൽ ഒരാൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അവനെല്ലാത്തിനും പരാജയപ്പെട്ടു പോയി. അതാ ഒരു മയ്യത്തിന് ആദ്യമായി ഖബറിലേക്ക് വെക്കുമ്പോ ഖബർ അവനോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് സംസാരിക്കുന്നറിയുമോ? അതാ ഖബറിലേക്ക് ഒരു മനുഷ്യൻ എടുത്തു വെക്കുമ്പോ ആ മനുഷ്യനോട് ആദ്യമായി ഖബർ പറയുന്നു: ആദം, ഓ മനുഷ്യനിലക്ക് സർവനാശമാ, ഓ എന്റെ അടുത്തേക്ക് നിന്നെ നീ എത്രയോ ജനാദി അനുഗമിച്ച് വന്നിട്ടുണ്ട്, പക്ഷേ നിനക്ക് ഓർമ്മ വന്നിട്ടില്ല, നാളെ എന്നെ ഇതിലേക്ക് കിടത്തുമെന്ന് നീ വിചാരിച്ചിരുന്നില്ല, നീ ഇന്ന് എന്റെ ഖബറിലേക്ക് വരുമെന്ന്. ഇതാ നീ ഭൂമിയിലൂടെ ചെത്തിപ്പൊളിച്ച് നടക്കുമ്പോ നീ ഒന്ന് കരുതിയിരുന്നില്ല, എന്റെ ഈ മെത്തകളിൽ കിടക്കേ കിടന്നിരുന്ന ഞാൻ ഒരിക്കൽ മണ്ണറയിൽ കിടക്കുമെന്ന് നീ കരുതിയില്ല. അതുകൊണ്ട് മനുഷ്യ വയിലക്കയബിനാദം, നിനക്ക് സർവനാശമാ. അതാ നിങ്ങൾക്ക് കേൾക്കണം
അതൊരു മുഅ്മിനായ മനുഷ്യനാണ് മരിച്ചതെങ്കിൽ അതാ ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല ഈ ലോകത്ത് ആ ഖബറിനോട് വിളിച്ചു പറയുന്നുണ്ട്. എന്താ വിളിച്ചു പറയുന്നെന്നറിയുമ സഹോദരാ? അതോ ഖബറേ, നിന്നിലേക്ക് വരുന്ന മനുഷ്യനാ, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്ത മനുഷ്യനാ, നീ അവനെ വേണ്ടുവോളം സ്വീകരിക്കണേ എന്ന് ഖബറിനോട് അല്ലാഹു വിളിച്ചു പറയുന്നുണ്ട്. അതാ അപ്പോ ഖബർ അവനോട് പറയുകയാണ്, ഓ മനുഷ്യ, നീ എന്റെ കാര്യത്തിൽ വിജയിച്ചു പോയി, നീ എത്രത്തോളം വലിയ ഭാഗ്യവാനാ, ഇനി അങ്ങോട്ട് നീ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ജസദിനെ അതാ വാനലോകത്തേക്ക് അയക്കുകയാ. മുത്തിനബി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ ഖബർ അവന് ഒരു സ്വർഗ പൂന്തോപ്പാണ്. അതല്ല, ഒരു കഫിറാൻ മരണപ്പെട്ടതെങ്കിലോ അവനിക്ക് നരകക്കുയിൽ നിന്നുള്ള ഒരു നരകക്കുയാണ്. ഒരിക്കലതാ ഇബ്രാഹിം ഇബ്നു ഹാസിം റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ കൂടെ ഒരു ജനാസി അനുഗമിക്കുകയാ. അതാ ഖബറിന്റെ അടുത്ത് വന്ന് മുത്തു സല്ലല്ലാഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്. ഓ സഹോദരന്മാരെ, നാം എല്ലാം ഓർക്കേണ്ടതാണ്. اللهم اني اعوذ بك من عذاب القبر. الله ഈ ഖബറിന്റെ സർവ അദാബുകളിൽ നിന്നും ഞാൻ ഇങ്ങോട്ട് കാവൽ തേടുന്നു. ആരാ മക്കളെ ഈ കാവൽ തേടുന്നത്? ആരാ അല്ലാഹു സുബ്ഹാനഹു തആലയോട് കാവൽ ചോദിക്കുന്നത്? ചിന്തിക്കണ്ടേ സഹോദരാ, മനസ്സിലാക്കേണ്ടേ മുഅ്മിനേ, മുത്തുനബിയാ ചോദിക്കുന്നത്. നാളെ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ നിന്നുകൊണ്ട് സ്വർഗത്തെ ഉദ്ഘാടനം ചെയ്യുന്ന മുത്തുനബിയാ ഖബറിൽ നിന്നുള്ള അദാബിൽ നിന്ന് രക്ഷ നേടുന്നത് നമുക്കും നേടേണ്ടയോ? അതാ ഖബറിലേക്ക് ഒരു മയ്യത്ത് വെച്ച് കഴിഞ്ഞാ ആദ്യമായി ഖബറിലേക്ക് വരുന്നത് മുൻകറും വനക്കീർ അലൈഹിസ്സലാമല്ല, മറിച്ച് മുൻകർനക്കീർ അലൈഹിസ്സലാം വരുന്നതിന് മുമ്പ് ഒരു മലക്ക് അവിടേക്ക് വരുന്നുണ്ട്. റഹ്മാൻ എന്ന പേരുള്ള മലക്ക് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ മലക്കിന് ഡ്യൂട്ടി തന്നെ ഭൂമിക്കടിയില. അതാ തന്റെ തേറ്റപ്പല്ലുകളെ കൊണ്ട് തുരന്ന് തുരന്ന് അതാ കണ്ടാൽ തന്നെ പേടി തോന്നുന്ന തരത്തിലുള്ള റഹ്മാൻ എന്ന മലക്ക് കയറി വരുന്നതാ. എന്നിട്ട് ആ മയ്യത്തിന് എണീറ്റ് നെണീപ്പിച്ച് നിർത്തിക്കൊണ്ട് അതാ ഇരുത്തിക്കൊണ്ട് അവിടെ നിന്ന് പറയുന്നു, ഉത്തുബ് അമലക്ക, നീ ജനിച്ച നിനക്ക് പ്രായ പൂർത്തിയായത് മുതലുള്ള സർവ അമലും എഴുതിക്കോ. അതാ പോളാ ഖബറുള്ള വ്യക്തി പറയുന്നുണ്ട്, എനിക്ക് ഇതാൻ പേനയില്ല, പേപ്പറുകളില്ല, മഷിയില്ല. അവിടെ നിന്ന് റഹ്മാനെന്ന മലക്ക് അതാ സഹോദരനോട് പറയുകയാണ്, നിന്റെ തൊൾ നിന്റെ കൈവിരലാണ് നിന്റെ പേന, നിന്റെ ഉമിനീരാണ് നിന്റെ മഷി, നിന്റെ കഫം പുടവയാണ് നിന്റെ പേപ്പർ എന്ന് പറയുകയാണ്. ആ ഖബറിലുള്ള ഒരു മനുഷ്യനിക്ക് താൻ പ്രായ പൂർത്തിയായത് മുതലുള്ള സർവ അമലും ചിന്തയിൽ വരുന്നതാണ്, ഓർമ്മയിലേക്ക് വരുന്നതാണ്. അങ്ങനെ സർവ അമലുകളും എഴുതുകയാണ്. അങ്ങനെ സർവ അമലുകളും എഴുതിക്കൊണ്ട് റഹ്മാൻ എന്ന മലക്ക് അതാ തന്റെ കയ്യത്തിൽ കെട്ടി തൂക്കുന്നുണ്ട്. എന്നിട്ട് റഹ്മാൻ എന്ന മലക്ക് പറയുന്ന വാക്കുണ്ട്, മോനെ, നിന്റെ സുഖവാസത്തിന്റെ വീടല്ല ഇത്, നീ സുഖിക്കാനുള്ള വീടല്ല ഇത്, കൽമണ്ണിന്റെ മണ്ണിന്റെ വീടാണ് ഇത്, മണിയറയല്ല മണ്ണറയാണ് മോനെ, ഇത് ചിതലുകളുടെ വീടാണ്, പീക്കളുടെ വീടാണ് എന്നെല്ലാം പേടിപ്പെടുത്തിയിട്ട് അതാ റഹ്മാൻ എന്ന മലക്ക് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യ രൂപത്തിൽ സുന്ദരനായ ഒരു മനുഷ്യൻ നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഖബറിലേക്ക് വരുന്നുണ്ട്. ആരാണെന്നറിയുമോ? അതാ മനുഷ്യൻ വന്നുകൊണ്ട് പറയുന്നു, നീ പേടിക്കേണ്ടതില്ല, ഒരു മുൻകറും നിന്നെ തൊടില്ല, ഒരു നക്കീറും നിന്നെ തൊടില്ല, നീ പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിക്കുകയാണ്. എല്ലാവരും എന്നെ വിട്ടേച്ചു പോയപ്പോ, ഒരാളും എന്നെ സഹായിക്കാനില്ലാതെയായപ്പോ ആരാണ് എന്നെ ഇത്രത്തോളം ആശ്വസിപ്പിക്കുന്നത്? അത് നിന്റെ അമലു സ്വാലിഹായ അമലുകളാണ്. ഖബറിലേക്ക് എന്തെങ്കിലും നാളേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോ സദഖത്തുൻ ജാരിയ, നിസ്കരിച്ചോ രാത്രി
നിസ്കാരമ അത് മാത്രമേ നിനക്കുണ്ടാവുകയുള്ളൂ. അല്ലാഹു നമ്മുടെ ഖബർ ജീവിതം സന്തോഷത്തിലേക്ക് മാറാകട്ടെ. മുത്തിനബി ദുആ ചെയ്തതുപോലെ അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബിൽ ഖബരി, അല്ലാഹ് ഞങ്ങളുടെ എല്ലാവരുടെയും ഖബറിനെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.